നമസ്കാരം, എൻ്റെ പേര് ശ്രീകണ്ഠൻ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വേദനാജനകമായ 2 വീഡിയോ ഞാൻ കണ്ടു. അതിനെപ്പറ്റി പറയാനാണ് ഞാനിന്ന് ഓൺലൈൻ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ഒന്നാമത്തത് ആഹാരം നമുക്കെല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആഹാരമെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും പ്രഷ്യസായ ഒരു കാര്യമാണ്, ഒട്ടും പാഴാക്കാൻ പറ്റാത്തൊരു കാര്യം. ഇന്നലെ രാത്രിയിൽ കണ്ടൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൂട്ടം ചെറുപ്പക്കാർ അർദ്ധരാത്രിയിൽ അവർ വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ലാഞ്ഞിട്ട് ജനറേറ്റർ വരെ വാടകയ്ക്കെടുത്ത് കൊണ്ടുവന്ന് 2 ചെമ്പ് ആഹാരം ഉണ്ടാക്കി ഒരു ക്യാമ്പിലേക്ക് ഒരു വ്യക്തി വിളിച്ച് പറഞ്ഞതനുസരിച്ച് അവിടെ ആഹാരം കൊണ്ടുചെന്നപ്പോൾ അവിടെ ആഹാരത്തിന് ആവശ്യമില്ല. ഓൾറെഡി അവിടുത്തെ എല്ലാവരും ആഹാരം കഴിച്ചു, അതിനിപ്പോൾ അവിടെ ആവശ്യമില്ല. അവർ പിന്നീട് ആ ആഹാരം എന്ത് ചെയ്യുമെന്ന് അറിയാതെ അവിടെ നിൽക്കുകയാണ്. പല ക്യാമ്പിലേക്ക് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഹാരം ഇനി എന്ത് ചെയ്യുക, ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്ന് കരുതി. അവരുടെ ആ ഒരു മാനസിക അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. പ്രധാനമായിട്ടും അത്രയും ആഹാരം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ആഹാരം കിട്ടാനില്ല. പലയിടത്തും എല്ലായിടത്തും പാക്ഡ് ഫുഡാണ്. അന്നേരമാണ് അവർ അല്ലാതെ നല്ല ആഹാരം ഉണ്ടാക്കി ചെമ്പിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഇതിന് ഇങ്ങനെ സംഭവിക്കാനുള്ള പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെപ്പോലെയുള്ള ഞാനടക്കമുള്ള സോഷ്യൽ മീഡിയ അതുപോലെ യൂസ് ചെയ്യുന്ന ആൾക്കാർ മറ്റൊന്നും നോക്കാതെ ഒരു പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിലെനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പോസ്റ്റുകൾ കാണുമ്പോൾ അത് ഒന്ന് വിളിച്ച് തിരക്കുക, അത് ജെനുവിനാണോ എന്ന്. പ്രത്യേകിച്ച് ആഹാരത്തിൻ്റെയൊക്കെ കാര്യം ഒന്ന് വിളിച്ച് തിരക്കിയിട്ട് അവിടെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്യാമ്പിലെ പ്രധാന ആൾ ആരാണോ ആ ആളുമായി ബന്ധപ്പെട്ടിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക. പിന്നീട് ഒരു പോസ്റ്റ് ഇടുമ്പോൾ, ആഹാരത്തിന് വേണ്ടി ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ ഡേറ്റും ടൈമും, അതിൻ്റെ ദിവസവും അതിൻ്റെ സമയവും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പല ആൾക്കാരും ഷെയർ ചെയ്ത് ചിലപ്പോൾ 5, 6, 7, 8 ദിവസമൊക്കെ ആ സെയിം പോസ്റ്റ് ഷെയർ ചെയ്ത് പോകും. അവസാനം അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് മാറും. രണ്ടാമത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്യസംസ്ഥാന തൊഴിലാളിയെക്കുറിച്ചാണ്. അവരും മനുഷ്യരാണ്, നമ്മളെപ്പോലെ തന്നെ. അന്യസംസ്ഥാനത്ത് നിന്ന്, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഗൾഫിൽ പോയി കിടന്നും മറ്റു രാജ്യത്ത് പോയി കിടന്നും കഷ്ടപ്പെടുന്ന കൂട്ട് തന്നെയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയിട്ട്. ഇന്ന് കണ്ടൊരു വാർത്തയാണ്, 90 തൊഴിലാളികൾ കുമാടിയിലെ ഒരു കമ്പനിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവസാനം കുറച്ച് ആൾക്കാർ ചേർന്ന് അവരെ രക്ഷപ്പെടുത്തിയിട്ട് അവിടെ പല ക്യാമ്പുകളിലും കയറി ഇറങ്ങിയിട്ട് എങ്ങും അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ ആരും തയ്യാറാകുന്നില്ല. നമ്മളെപ്പോലെ തന്നെ അവരും മനുഷ്യരല്ലേ. അതിൽ ഈ ഒരവസ്ഥയിൽ ഇങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരു വേർതിരിവ് കാണിക്കാൻ പാടില്ല. അവസാനം പിന്നീട് എങ്ങും അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ ആവാതായപ്പോൾ ആ വ്യക്തി തന്നെ ആ ആളുടെ വീട്ടിൽ ഈ 90 പേരെ ഇപ്പോൾ അവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. വലിയ സൗകര്യമൊന്നുള്ള വീടൊന്നുമല്ല, ചെറിയൊരു വീടാണ്. ആ വീട്ടിലാണ് ഈ 90 പേരെ അവിടെ അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നത്. സ്ഥലം പോലും ഇല്ല, അത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലം പോലും ഇല്ല. എന്നിട്ടും എങ്ങനെയൊക്കെയോ അവിടെ നിർത്തിയിരിക്കുകയാണ്. പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ നാട്ടുകാരുടെ, നമ്മുടെ ആൾക്കാരുടെ കാര്യം നോക്കുന്ന കൂട്ടത്തിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യം കൂടെ നമ്മളൊന്ന് നോക്കണം. നമ്മുടെ ഈ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ അവരാണ് കിടന്ന് ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അവരുടെ കാര്യം നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം കൂടെ മനസ്സിൽ വെക്കുക. ഇത് പറയാനാണ് വന്നത്. താങ്ക് യു.